നമസ്കാരം. കോട്ടയം ജില്ലയിലെ താഴത്തങ്ങാടിയിൽ ദമ്പതിമാരെ ആക്രമിച്ച ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ നിർണായകമായ തെളിവ് നൽകിയത് പോലീസ് ഡോഗ് സ്ക്വാഡിലെ ലാംബഡോർ ഇനത്തിൽപ്പെട്ട സ്നിപ്പർ ഡോഗ് ജില്ലാണ്. താഴത്തങ്ങാടിയിൽ ദമ്പതിമാരെ ആക്രമിച്ച ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മുഹമ്മദ് ബിലാൽ സ്വന്തം കയ്യിലെ രക്തം തുടച്ച ഗ്ലാസ് തുടച്ചത് മണത്ത ജിൽ പാഞ്ഞത് കൃത്യമായ വഴിയിൽ കൂടിയായിരുന്നു. ജില്ലിനെ പിന്തുടർന്ന പോലീസ് സംഘം പ്രദേശത്തെ CCTV ക്യാമറകൾ തിരിച്ചറിഞ്ഞ പ്രതിയെ ഉടൻ തന്നെ വലയിലാക്കുകയും ചെയ്തു. June 1 തിങ്കളാഴ്ച വൈകിട്ട് 4 താഴത്തങ്ങാടി ഷീന മൻസലിൽ മുഹമ്മദ് ഷാലി എന്ന 65-കാരനും ഭാര്യയായ ഷീബ എന്ന 60-കാരിയും അതിക്രൂരമായ രീതിയിൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ ഷീബ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിലാണ് മരിച്ചത്. സംഭവത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒപ്പമുണ്ടായിരുന്ന താഴത്തങ്ങാടി ബേളൂർ പാടപ്പാറം കാരമലയിൽ മുഹമ്മദ് ബിലാൽ എന്ന 23-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവ ദിവസം സ്ഥലത്തെത്തിയ പോലീസ് ഡോഗ് സ്ക്വാഡിലെ ട്രാക്കർ ഡോഗ് ജിൽ ഇവിടെ കിടന്നു കിട്ടിയ ഗ്ലാസിൽ നിന്ന് മണം പിടിച്ച് ഓടിയ വഴിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി ജി ജയദേവിന്റെ നിർദ്ദേശാനുസരണം ജില്ലിന്റെ ട്രാക്കർമാരായ അനിൽകുമാറും ആന്റണിയും ചേർന്നാണ് ജില്ലയിലെ കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച രക്തം പുരണ്ട ഗ്ലാസ് മണപ്പിക്കുന്നത്. ഈ ഗ്ലാസിൽ നിന്ന് മണം പിടിച്ച ജിൽ ആദ്യം വീടിന് ചുറ്റും ഒരു റൗണ്ട് ഓടി, തുടർന്ന് പുറത്തിറങ്ങുകയും ദമ്പതിമാർ വാടകയ്ക്ക് നൽകിയിരുന്ന വീടുകളിലേക്ക് കയറുകയും ചെയ്തു. ഈ വീട്ടിലാണ് പ്രതിയായ ബിലാൽ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇവിടെ നിന്നും വഴിയിലേക്ക് ഇറങ്ങിയ ജിൽ നേരെ താഴത്തങ്ങാടി റോഡിലേക്ക് നടക്കുകയും ഇവിടെ നിന്ന് നടന്നെത്തിയ ജിൽ താഴത്തങ്ങാടിയിൽ തന്നെയുള്ള ചായക്കടയിൽ കയറുകയും ചെയ്തു. ഇതെല്ലാം പ്രതിയിലേക്കുള്ള കൃത്യമായ സൂചനകളാണ് പോലീസിന് നൽകിയത്. കൊലപാതകം നടക്കുന്നതിനിടയിൽ ബിലാലിന്റെ കയ്യിൽ മുറിവേറ്റിരുന്നു. വീടിനുള്ളിൽ കിടന്ന ഗ്ലൗസ് ഉപയോഗിച്ച പ്രതിയായ ബിലാൽ തന്റെ കയ്യിലെ മുറിവിലുണ്ടായിരുന്ന രക്തം തുടയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ഗ്ലൗസ് ഇയാൾ വീടിന് സമീപത്ത് തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ ഗ്ലൗസിൽ നിന്നാണ് ജിൽ മണം പിടിച്ച് ഓടിയത്. ജിൽ ഇവരുടെ വീടിന് പിന്നിലെ വീട്ടിലേക്ക് പോയതിനും കൃത്യമായ കാരണമുണ്ട്. അത് ഇങ്ങനെയാണ്. താഴത്തങ്ങാടിയിൽ ദമ്പതിമാരെ ആക്രമിച്ച പ്രതി ബിലാൽ ഇവരുടെ വീടിന് പിന്നിലെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിച്ചത്. ഈ വീട്ടിലാണ് നായ മണം പിടിച്ച് ഓടിയെത്തിയത്. ഇവിടെ നിന്നും പുറത്തിറങ്ങി ചായക്കടയിൽ എത്തിയതിന് പിന്നിലും നിർണായകമായ ഒരു കഥയുണ്ട്. കൊലപാതകം നടക്കുന്നതിന് തലേ ദിവസം രാത്രിയിൽ പ്രതി ബിലാൽ ഈ കടയിലെത്തി ചായ കുടിച്ചിരുന്നു. സംഭവ ദിവസം രാവിലെയും ബിലാൽ ഇവിടെ എത്തിയിരുന്നു. ഇതോടുകൂടിയാണ് ജില്ലിന്റെ വഴികളെല്ലാം കൃത്യമാണെന്ന് വ്യക്തമായത്. 2013 ജില്ലാ പോലീസ് ഡോഗ് സ്ക്വാഡിന്റെ ഭാഗമായ ജിൽ മിടുക്കനായ നായയാണ്. പോലീസിന്റെ സംസ്ഥാന ഡ്യൂട്ടി മീറ്റിൽ പങ്കെടുത്ത സ്വർണ്ണ മെഡൽ നേടിയ ജിൽ കള്ളന്മാരെ പിന്തുടർന്ന് പിടിക്കുവാൻ പ്രത്യേക പരിശീലനം തന്നെ നേടിയിട്ടുണ്ട്. താഴത്തങ്ങാടിയിലെ കൊലപാതകത്തിൽ ജില്ലിന്റെ മികച്ച പ്രകടനം കൂടി എത്തിയതോടുകൂടി ജില്ലിനെ വെല്ലാൻ ജില്ലയിൽ ആരുമില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.